പ്രിയ മാനവരെ പ്രണാമം. നമ്മൾ പലപ്പോഴായി കാണുന്നതാണ് ആളുകൾ ദൈവത്തെ ആരാധിക്കാനായിട്ട് സങ്കീർണമായ വിഷയങ്ങളെ തേടുന്നത്. ദൈവം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാതെ ചെയ്യുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വലിയ വലിയ മന്ത്രങ്ങൾ അല്ലെങ്കിൽ സങ്കീർണതകൾ നിറഞ്ഞ ആരാധനാ പദ്ധതികൾ, പൂജ, ഹോമം, മറ്റ് ശാരീരിക പ്രക്രിയകൾ, ഇതെല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ സ്വബുദ്ധി ഉപയോഗിച്ച് എല്ലാവരും ഒന്ന് ചിന്തിക്കുക. ഈ കാണായതിനെയെല്ലാം സൃഷ്ടിച്ച് സംരക്ഷിച്ച് സംഹരിച്ചു പോരുന്ന ആ ദൈവമെന്ന് പറയുന്ന സങ്കല്പത്തിന് എന്ത് കൊടുത്തിട്ടാണ് അതിൻ്റെ സൃഷ്ടിയിലെ വളരെ സൂക്ഷ്മമായ ഒരു സൃഷ്ടിപ്പാണ് മനുഷ്യർ. അങ്ങനെയുള്ള മനുഷ്യർ എന്ത് കൊടുത്തിട്ടാണ് ആ ദൈവത്തെ തൃപ്തിപ്പെടുത്തുക? അത്തരത്തിലുള്ള ദൈവത്തിനാണ് നമ്മൾ നിലവിളക്കും കാറും പൂവും പണവും അങ്ങനെ എന്തെന്നില്ലാത്തത് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ അതിനെ പ്രീതിപ്പെടുത്താനായി മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പൂജാപദ്ധതികൾ, ഇതൊക്കെ എന്തിനാണ്? അതിനെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ അത് വേണ്ടാന്നേ നമുക്ക് പറയാനുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സമയം പോക്കാണ്, അതിനെ അങ്ങനെ പ്രീതിപ്പെടുത്താൻ പറ്റില്ല. മണിക്കൂറുകൾ ഇരുന്ന് ജപിക്കുന്ന ആളുകളുണ്ട്, അതും ഏതെങ്കിലും ഒരക്ഷരമാണ് ജപിക്കുന്നതെങ്കിൽ അതുപോരാ, വലിയ അക്ഷരങ്ങളുടെ എണ്ണം വേണം. അതാണ് സമൂഹത്തിൽ ഒരു മാന്യത നേടിത്തരുള്ളൂ. ഇന്ന മന്ത്രം ജപിക്കുന്നു എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ ഒരു മാന്യതയുണ്ടാകുന്നു. അതുകൊണ്ട് അത് ജപിക്കണം, അതാണ് നമ്മുടെ, അത് നമ്മുടെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ് എന്ന് ചിന്തിച്ച് മണിക്കൂറുകൾ അതിനു വേണ്ടി പരിശ്രമിക്കുന്നു. ഇതൊക്കെ ദൈവത്തിനെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ തെറ്റാണെന്നേ നമുക്ക് പറയാനുള്ളൂ. എന്നാൽ ദൈവത്തിനെ അറിയാനും ദൈവത്തിൽ ലയിക്കാനുമാണെങ്കിൽ അതിന് ഇതൊന്നും വേണ്ട, ദൈവം എന്തെന്നറിഞ്ഞാൽ മതി. ഈ ഭൂമിയിലെ സൃഷ്ടികളെ സംബന്ധിച്ച് അതിൻ്റെ ദൈവം എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിനെ നിലനിർത്തുന്നതായിരിക്കും. ഇപ്പം നമ്മളെ സംബന്ധിച്ച് എന്താണ് ദൈവം? നമ്മളെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഈ കാണായ ശരീരം. മറ്റൊന്ന്, നമ്മളെ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള അതിനെന്തോ ഒരു ഇലക്ട്രിസിറ്റി ഉണ്ട്, ഒരു കറണ്ട് ഉണ്ട്. ആ കറണ്ട് എന്ന് പറയുന്നത് പ്രാണനാണ്. ആ പ്രാണനെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അത് ഒരു ജനറേറ്റർ വർക്ക് ചെയ്യുന്ന പോലെ ഈ ശ്വാസോച്ഛ്വാസം നമ്മൾ ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലെങ്കിലും ഒക്കെ നടക്കുന്നുണ്ട്. കാഴ്ചയും കേൾവിയൊന്നും അങ്ങനെയല്ല, നമ്മൾ ശ്രദ്ധിക്കുമ്പോഴേ ഉള്ളൂ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നത്. എന്നാൽ നമ്മുടെ ശ്വാസോച്ഛ്വാസം അത് നമ്മൾ അറിയാതെ തന്നെ സംഭവിക്കുന്നു. അതാണ് നമ്മളുടെ ജീവൻ, അതാണ് നമ്മളെ നിലനിർത്തുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരവും ഈ പ്രാണനുമാണ് നമ്മുടെ ദൈവം. ഇപ്പം ശരീരം പ്രത്യക്ഷത്തിലുള്ളത് കൊണ്ട് അതും ഇല്ലാതാകും എന്നുള്ളത് കൊണ്ടും അതിൻ്റെ ലയം സംഭവിക്കുന്ന ഭാഗത്തിലെത്തുമ്പോഴും അത് പ്രാണനായി മാറും. ഇപ്പം സ്വാഭാവികമായിട്ടും പ്രാണൻ, ഭൂമിയെ സംബന്ധിച്ച് നമുക്ക് പറയാം ഓക്സിജനാണ് നമ്മൾ വലിക്കുന്നതെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും സത്യത്തിൽ പ്രാണനാണ് നമ്മുടെ ദൈവം. ആ പ്രാണൻ ദൈവമാകുമ്പോൾ അതിനെയാണ് ജീവ ശിവ, ജീവനാണ് ശിവൻ എന്ന് പറയുന്നത്. ജീവോ അഹം, ജീവനാണ് അഹം, ജീവനാണ് ഞാൻ ജീവനാണ്. ആ ജീവനിൽ നിന്നാണ് ശിവ എന്ന വാക്കുണ്ടായത്. അപ്പോൾ ജീവ അഹം, ശിവോഹം, സത്തഹം, അപ്പോൾ സത്ത്, ശാത്തൻ ഞാനാണ് എന്നുള്ളതാണ് ശാത്തൻ. അപ്പോൾ ആ ശിവനാകട്ടെ
ജീവനാകട്ടെ, അല്ലാ എന്ന് പറയുന്ന ഇസ്ലാമിക് പദമാകട്ടെ, യഹോവ, ബുദ്ധ, ഇത്തരം പ്രയോഗങ്ങൾ ഏത് തന്നെയാണെങ്കിലും അതെല്ലാം ഈ ജീവനെ, പ്രാണനെ കുറിക്കുന്നതാണ്. ഈ പ്രാണനെ ആരാധിക്കാൻ യഥാർത്ഥത്തിൽ മറ്റൊരു ആരാധനാ ആലയമോ ആരാധനകളുടെ സങ്കീർണതകളോ ആവശ്യമില്ല. ഇതാണ് നമ്മളുടെ ദൈവം എന്നറിയുക. ഈ ദൈവത്തെ അറിഞ്ഞ് ഈ പ്രാണനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ കുറച്ച് നേരം അതിനൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതിന് പ്രത്യേകിച്ച് ഒരു ചിലവും ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഒന്ന് കുറച്ച് നേരം ഇരുന്ന്, അല്പസമയം ഇരുന്ന് അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കാം. ഇപ്പോൾ ദൈർഘ്യം കൂടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാം. ഇതിനെ ശ്രദ്ധിച്ച് നമ്മൾ അത് ലയിക്കുമ്പോൾ ആ ലയത്തിനോട് സംവദിക്കൂ, നമ്മുടെ ആഗ്രഹങ്ങളും മറ്റുള്ളത് പറയൂ. തീർച്ചയായിട്ടും അപ്പോൾ അത് സാധിച്ച് കിട്ടും, മറ്റൊന്നും ആവശ്യമില്ല. പക്ഷെ എന്താണ് മനുഷ്യരുടെ ഒരു പ്രത്യേകത, സങ്കീർണതകളോടുകൂടി വിളിച്ചാൽ മാത്രമേ ദൈവം കേൾക്കുള്ളൂ. എനിക്ക് ദൈവത്തെ ആരാധിക്കാൻ അറിയില്ല, എനിക്ക് ദൈവത്തെ ആരാധിക്കാൻ പഠിക്കണം എന്നൊക്കെയാണ് പറയുക. എങ്ങനെ ദൈവത്തെ ആരാധിക്കാൻ പഠിക്കാം? മുൻപ് പറഞ്ഞു, ദൈവത്തിൻ്റെ സവിശേഷത, അതിനെ പ്രീതിപ്പെടുത്താൻ നമുക്കാകില്ല. അങ്ങനെയുള്ള ദൈവത്തെ ആരാധിക്കാൻ പഠിക്കണോ? ഒരിക്കലും വേണ്ട എന്നാണ് നമ്മുടെ മറുപടി. നമ്മുടെ ദൈവം നമ്മുടെ ദൈവമാണ്, നിങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവമാണ്. നിങ്ങളുടെ ദൈവത്തെ എങ്ങനെ ആരാധിക്കണമെന്ന് നിങ്ങൾ വേണം നിശ്ചയിക്കാൻ. അത് മറ്റൊരാളല്ല, അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആരാധിക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ആരാധിക്കാം. അത് പഠിക്കേണ്ടതുണ്ടോ? ഇല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാനും ഇരിക്കാനും ഓടാനും ഭക്ഷണം കഴിക്കാനും പ്രത്യുൽപാദനം നടത്താനും ഒന്നും പഠിക്കുകയല്ല ചെയ്തത്. അതൊക്കെ യാന്ത്രികമായി നമ്മളിടയിൽ വന്നു. ചിലതൊക്കെ നമ്മൾ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ചില പ്രകൃതിയിൽ നിന്ന് ചില വിഷയങ്ങൾ നമ്മൾ കണ്ടു, പക്ഷെ ചിലതൊന്നും ഇപ്പം പ്രത്യുൽപാദനമൊന്നും നമ്മൾ കണ്ടുപഠിക്കുന്നതേ അല്ല, എന്നിട്ടും നടക്കുന്നില്ലേ. അപ്പോൾ അതുപോലെയാണ് ഈശ്വരനെ, നമ്മുടെ ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് എന്ത് തോന്നുന്നോ അത് ചെയ്യാം. നമ്മൾ ചോറുണ്ടുമ്പോൾ അത് കൊടുക്കാൻ തോന്നണോ കൊടുത്തോളൂ. നമ്മൾ കുളിക്കുമ്പോൾ ദൈവത്തെ കുളിപ്പിക്കുകയാണെന്ന് കരുതിക്കോളൂ. കാരണം എന്താ, ഇതും ഈ കാണായതും അതിൽ നിന്നുണ്ടായതാണ്, ഇതായി ലയിക്കേണ്ടതാണ്. ഇത് നമ്മളെ സംബന്ധിച്ച് സൂക്ഷ്മതയാണ് ദൈവമെങ്കിലും, കാണാനാകാത്ത അദൃശ്യനായ എന്തോ ആണ് ദൈവമെങ്കിൽ, ദൃശ്യമായത് എന്താണ്? ആ ദൈവത്തിൻ്റെ ആലയമാണ്. ആ ആലയമാണ് ഈ ശരീരം. ഈ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്നു ആ ദൈവത്തിൻ്റെ സൂക്ഷ്മത. ആ സൂക്ഷ്മത നിരന്തരം പുറത്തു പോയി അകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ജീവോഹം എന്നുള്ളത് ശിവോഹമാകുന്നതും. ആ ശിവോഹം തന്നെയാണ് സോഹം എന്ന് പറഞ്ഞ് ചിലവർ ആരാധന നടത്തുന്നത്. സോഹം എന്ന് പറഞ്ഞ രീതിയുണ്ട്. സോഹത്തിന് നമ്മൾ പറയുന്ന വ്യാഖ്യാനം സഹാഹം എന്നാണ്. അത് അവൻ ഞാനാകുന്നു. സഹ അഹം, അവൻ ഞാനാകുന്നു. അപ്പോൾ ആ ആ ദൈവം ഞാൻ തന്നെ എന്ന ബോധമാണ് നമ്മൾ പറയാതെ. മറ്റൊരു വിഷയമുണ്ട്, പക്ഷെ നമ്മളുടെ വീക്ഷണത്തിലാണ് നമ്മളതിനെ കാണുന്നത്. അപ്പോൾ ദൈവം ഞാൻ തന്നെയാണ്, ഞാൻ ദൈവമാകുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ പോലെ തന്നെയല്ലേ മറ്റുള്ളതെല്ലാം, അതും ദൈവം തന്നെയാണ്. അവിടെ ആദരവും വന്നു. ഇത് തന്നെയാണ് ചാത്തനായാലും വിഷയം. ഞാൻ ചാത്തനാണെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ചാത്തന്മാരാണ്. എന്നാലോ നമ്മൾക്ക് പരിമിതിയുണ്ട്. ആ ഏറ്റവും പൂർണ്ണമായിരിക്കുന്ന ഇതിൻ്റെ എല്ലാം സാരാംശത്തിന് അത് പൂർണ്ണമാണ്, പരിമിതികളില്ല. നമുക്ക് പരിമിതികളുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാം നമുക്കില്ല. എന്നാൽ അതിൻ്റെ എല്ലാ കഴിവുകളുടെയും സവിശേഷത നമ്മളിലുണ്ട്. അതുകൊണ്ടാണ് ഖുർആനായാലും ബൈബിളായാലും ഹൈന്ദവമായിരിക്കുന്ന വൈദികമായിരിക്കുന്ന വേദഗ്രന്ഥങ്ങളായാലും താന്ത്രികമായിരിക്കുന്ന വേദഗ്രന്ഥങ്ങളായാലും ഇനി ആദിമാർഗ സമ്പ്രദായമായാലും വ്യത്യസ്ത മതങ്ങളെല്ലാം മനുഷ്യനെ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായോ ദൈവത്തെ പോലെയോ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ എല്ലാ സവിശേഷതകളും ഉണ്ട്. അതിന് കാരണം ഇതാണ്. അങ്ങനെയുള്ള മനുഷ്യരോട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും സങ്കീർണതകളോട് കൂടിയിട്ട് ദൈവത്തെ ആരാധിക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ പ്രാണനാണ് നമ്മുടെ ദൈവം, നമ്മുടെ ശരീരമാണ് അതിൻ്റെ ആലയം. ആ തിരിച്ചറിവുണ്ടായി നമ്മൾ നമ്മുടെ പ്രാണനെ നിരന്തരം ഒന്ന് ശ്രദ്ധിക്കുക, ശ്വാസോച്ഛ്വാസത്തെ കുറച്ച് നേരം ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തെ പവിത്രമായി കണ്ടുകൊണ്ട് അതിനെ എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതൊക്കെ നമ്മൾ നല്ല ഭംഗിയിൽ നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ, നമ്മുടെ ഇഷ്ടം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലോ സമൂഹത്തിന് ദോഷമില്ലാത്ത രീതിയിൽ, സമൂഹത്തിന് ഒരിക്കലും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ നിലനിർത്തുക. ഒപ്പം എന്ത് ചെയ്യുക? നമ്മുടെ കർമ്മത്തെ, നമ്മൾ എന്ത് തൊഴിൽ ചെയ്യുന്നു ആ തൊഴിൽ
നമ്മൾ ചെയ്യുമ്പോൾ നമ്മളത് അതും ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും വേണ്ടിയിട്ടാവുമ്പോൾ അതും ഈശ്വര പൂജയാണെന്ന് കരുതുക. എന്നിട്ട് അത് ചെയ്യുക. എന്താണ് നമ്മുടെ തൊഴിൽ? അതിന് പ്രത്യേകിച്ച് ഒരു പൂജയോ ജപമോ പ്രാർത്ഥനയോ യോഗ പദ്ധതികളോ ആവശ്യമില്ല. അത് നിരന്തരം ചെയ്യാതെ ഈശ്വരോപാസനയായിട്ട് അതിൽ ആ കർമ്മത്തിൽ നമ്മൾ ലയിക്കുമ്പോൾ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മൾ ലയിക്കുമ്പോൾ നമുക്ക് എന്തായി മാറി? നമ്മൾ സമാധി അവസ്ഥയിലായി മാറി. ഇതിനെന്തിന് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം? എന്തിന് ജപിച്ച് നമ്മുടെ സമയം കളയണം? ആയുസ് വളരെ പരിമിതമാണ്. 10-25,000 ദിവസം ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ജീവിക്കുക എന്ന് പറഞ്ഞാൽ ജീവിക്കണം. ആ സമയത്ത് ദൈവത്തിനെ പ്രീതിപ്പെടുത്താനും ദൈവത്തെ അറിയാനും സമയം കളയാതെ സത്യമായിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക. അതിൽ നിങ്ങൾക്ക് ലയവും സമാധിയും ഒക്കെ സാധ്യമാണ്. അതിനായിട്ടൊരു ക്ലാസ്സോ അതിനായിട്ട് സങ്കീർണതകളെ തേടേണ്ടതില്ല. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏത് പേരിട്ട് വിളിച്ചാലും ചാത്തനെയും നീലിയെയും യഹോവയെയും അല്ലാഹയെയും ബ്രഹ്മത്തെയും ശിവനെയും വിഷ്ണുവിനെയും ബുദ്ധനെയും എല്ലാത്തിനെയും നമുക്ക് പുൽകാൻ പറ്റും. നമ്മുടെ സമയം പരിമിതമാണ്. ഓരോ നിമിഷവും നമ്മൾ ആസ്വദിക്കുക, ആനന്ദിക്കുക, ആ നിമിഷത്തെ അറിയുക, അതിനെ അറിഞ്ഞനുഭവിച്ച് ജീവിക്കുക. ഒരു നിമിഷം പോലും കളയാതിരിക്കുക. നമ്മളുടെ ജീവിതം വിലപ്പെട്ടതാണെന്നറിയാം. വീടിനെയും വീട്ടാരെയും നാടിനെയും നാട്ടാരെയും ലോകരെയും ലോകത്തെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപ്പെട്ട ചാത്തന്മാരും കുട്ടിച്ചാത്തന്മാരും സകല പഠിമാന മക്കളും കാത്തു രക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, വിശ്വപ്രണയത്തിൻ്റെ ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്കാകട്ടെ എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോട് കൂടിയിട്ട് ആദ്യമാർഗി നിർത്തുന്നു. ചണ്ടാളഹോം.